내가 메리께서 웃겨다누 내가 메리께서 웃겨다누 വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിന്റെ നന്ദിനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ബൈബിൾ തുറക്കാം. യെശയ്യാവിൻ്റെ പ്രവചനം 40:31 വാക്യം. എല്ലാവർക്കും കാണാതറിയാവുന്ന ശക്തമായ ഒരു വാക്യമാണ് യെശയ്യാ പ്രവചനം 40:31 വാക്യം. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. പദം ശ്രദ്ധിക്കണം, ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും അവരുടെ ഓട്ടത്തിന് തളർച്ചയില്ല. ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ വാക്യം അറിയാത്ത ആരും സ്പിരിച്വൽ ഫീൽഡിൽ കാണുകയല്ല, അത്ര എല്ലാവർക്കും അറിയാവുന്നൊരു വാക്യമാണ്. ഇതിനകത്തുനിന്ന് തന്നെ വളരെ ഗൗരവമായൊരു സന്ദേശം കൈമാറാനായിട്ട് ഞാൻ ദൈവകൃപ ശരണപ്പെടുക. എങ്ങനെയെങ്കിലും ജീവിക്കുന്നതല്ല ആത്മീക ജീവിതം. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നതാണ് യഥാർത്ഥ ആത്മീക ജീവിതം. പ്രൈസ് ഗോഡ്. എങ്ങനെങ്കിലും ജീവിച്ച് സ്വർഗത്തിൽ പോകാമെന്ന് ആരെങ്കിലും ചിന്തിച്ചെങ്കിൽ തെറ്റിപ്പോയി. ഗ്ലോറി. പെർഫെക്റ്റായ ഒരു ആത്മീയ ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. ശരീരത്തിന് കേടുവന്നാൽ നിങ്ങൾ ടെൻഷൻ എടുക്കണ്ട, അത് കർത്താവ് നന്നാക്കും. പക്ഷേ ആത്മീക ജീവിതത്തിന് കേടുവന്നാൽ അത് നമ്മൾ നന്നാക്കണം. ഞാൻ ചോദിക്കുന്നത്, നീ കോടീശ്വരനായോ എന്നല്ല ചോദ്യം പ്രാർത്ഥിക്കാൻ വന്നേ പിന്നെ. നിനക്ക് ഉന്നത ജോലി കിട്ടിയോ എന്നല്ല ചോദ്യം, നിന്റെ ആത്മീക ജീവിതം ഉറപ്പുള്ളതായോ. എൻ്റെ യേശു ഇന്ന് വന്നാൽ എടുക്കപ്പെടുമെന്ന് നിന്റെ അന്തരാത്മാവിൽ നിനക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ? പ്രൈസ് ഗോഡ്. ഗഹനമായൊരു സബ്ജക്റ്റാണ് എടുത്തത്. 3 കാര്യങ്ങൾ ഈ വാക്കിനകത്തു നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തരുന്നു. 1, ശ്രദ്ധിച്ചു കേട്ടോണം, കർത്താവിൻ്റെ സ്തോത്രം. 1, ക്ഷീണിച്ചു പോകാതെ നടക്കുക. 2, തളർന്നു പോകാതെ ഓടുക. 3, കഴുകനെ പോലെ കാത്തിരുന്ന് ശക്തിയെ പുതുക്കി ചിറകടിച്ച് കയറുക. ക്ഷീണിച്ചു പോകാതെ നടക്കുക,
തളർന്നു പോകാതെ ഓടുക. കാത്തിരുന്ന് കഴുകനെ പോലെ ശക്തി പുതുക്കി പറന്ന് പറന്ന് ഉയരുക. ആത്മീക ജീവിതത്തിൽ നീ പാലിക്കേണ്ട മൂന്ന് ലെവലുകളെയാ ദൈവാത്മാവ് മനസ്സിലാക്കി തരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, ക്ഷീണിച്ചു പോകാതെ നടക്കുക. സാഹചര്യങ്ങൾ നമ്മെ ക്ഷീണിപ്പിക്കുന്നതാണ്, പ്രതിസന്ധികൾ നമ്മെ ക്ഷീണിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. പക്ഷെ പരിശുദ്ധാത്മാവ് ഇവിടെ പറയുക, നീ ക്ഷീണിക്കാതെ നടക്കണം. ആമേൻ. കർത്താവിന് ഞങ്ങൾ കുറേ നേരം കൊണ്ട് ഞാനിവിടെ ഒരു വാക്യം എൻ്റെ മനസ്സിൽ കയറട്ടെ. വളരെ നല്ല ഒരു വാക്യമാണ്, പണ്ടിങ്ങോ വായിച്ചപ്പോൾ എൻ്റെ മനോമുഖരത്തിൽ കയറിയൊരു വാക്യമാണ്. യെശയ്യ പ്രവചനം എടുത്തേ. കർത്താവിൻ്റെ സ്തോത്രം. 57:10 ജീസസ്. യെശയ്യ ചാപ്റ്റർ 57:10. വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും. ഇസ്രായേലിനെ കുറിച്ച്, വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും. നീ തളർന്നു പോയിട്ടും അത് നിഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല. നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട്, എന്റെ ദൈവത്തിന്റെ പക്കൽ ജീവശക്തി കണ്ടതുകൊണ്ട് നിനക്ക് ക്ഷീണം തോന്നിയില്ല. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. പ്രൈസ് ഗോഡ്. ഇവ ശ്രദ്ധിച്ചു കേൾക്കണം. നമുക്കെതിരെ ഉള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിനോടല്ല, ആരോഗ്യത്തോടല്ല, ആത്മീക ജീവിതത്തോടാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. നിങ്ങൾ ശ്രദ്ധിക്കണോ, ചിലരുടെ ആത്മീകത്തെ തകർക്കാൻ സാമ്പത്തിക തലത്തിൽ തടസ്സങ്ങൾ വരാം. ഒരാമീൻ വരുന്നില്ല. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, ഫിലിപ്പിയ ലേഖനം കാരാഗ്രഹനാണ്. പൗലീസ് കാരാഗ്രഹത്തിൽ കിടക്കുക. നീ ക്ഷീണിക്കാൻ വേണ്ടി നിനക്കൊരു എതിരെ ഒരു കേസ് വന്നാൽ മതി, നീ ക്ഷീണിക്കും അല്ലേ? ഇല്ലേ? യോഗം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പം പോലീസുകാർ വീട്ടിൽ തിരക്ക് വന്നു, ബ്രദറിനെ പറ്റി ഒരു കേസ് ഉണ്ട്, രാവിലെ DYSP പോയി കാണണമെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സ്തോത്രം, മുട്ട ഇരുന്ന് പ്രാർത്ഥിക്കുക അന്നേരം. ഇല്ല, സത്യത്തിൽ പറയാം, ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിക്കും. ഒരാമീൻ വരുന്നില്ല. പിന്നെ ആ കേസ് തീരാ അടക്കം വന്നതിൻ്റെ ക്ഷീണം അങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചുകട്ടെ. പക്ഷെ പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നെങ്കിൽ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. എന്താ ക്ഷീണിക്കാത്തവൻ്റെ വാക്കാത്. ഒരാമീൻ പറയാം. ഞാനിവിടെ നിൽക്കുന്ന ദൈവമക്കളോട് പറയാം, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം നിൻ്റെ ആത്മീക ജീവിതത്തെ ക്ഷീണിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽ ഉയരത്തിനൊരു ശക്തിക്കായി കാത്തിരിക്ക. ഇന്ന് പകൽ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കുവാൻ പോകുകയാണ്. ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു, നിന്റെ ആത്മീക ജീവിതം മന്ദതയിൽ ഓടേണ്ടതല്ല, മറിച്ച് ശക്തിയെ പുതുക്കണം. നിനക്കെതിരെ വരുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ലെന്ന് അരുളി ചെയ്ത ദൈവം വിളിച്ചു പറയുന്നു, പ്രാർത്ഥനയിൽ കാത്തിരിക്ക. ഞാൻ നിങ്ങളോട് പറയാം, ചില മറുപടികൾ അല്പം ലേറ്റായാലും പ്രസ്കാൽ അത് വെളിപ്പെടുമ്പോൾ അതിൻ്റെ മഹത്വത്തോടെ വെളിപ്പെടുത്തും. ഒരാമയും പറഞ്ഞാട്ടെ. ഞാൻ നിങ്ങളോട് പറയാം, കർത്താവ് സ്തോത്രം, നമ്മുടെ സമയത്തല്ല ഒരു കാര്യവും നടക്കുന്നത്, എല്ലാം ദൈവത്തിൻ്റെ ടൈമിലേ നടക്കും. ഒരാമയും പറഞ്ഞാട്ടെ. നമ്മുടെ സമയത്ത് നടന്നാൽ അതിന് ധാരാളം കമ്മി പ്രതിസന്ധികൾ ഉണ്ടായേക്കാം, ധാരാളം അപാകതകൾ ഉണ്ടാക്കിയാൽ, പക്ഷേ ദൈവത്തിൻ്റെ സമയത്ത് നടന്നാൽ അതിന് ഒരപാകതയും ഉണ്ടാകത്തില്ല. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, ചിലർ ശക്തിക്ക് വേണ്ടി തയ്യാറായിക്കോ, ദൈവത്തിൻ്റെ സമയമാകുന്നു. അവൻ ചിലതൊക്കെ നന്നായി വിശ്വസിക്കാൻ പറ്റാത്ത പോലെ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. നോക്കിയേ, ഈ നമ്മളെ സംബന്ധിച്ച് നമുക്കൊക്കെ ഭയങ്കര തിരക്ക തിരുതി വെക്കുന്നവരാണ് എല്ലാ കാര്യത്തിൻ്റെ. ബ്രദറെ, ഇപ്പം വിടുതൽ വേണമെന്നാണ് നമ്മളെല്ലാം പറയുന്നത്. എന്താ ഇപ്പം വിടുതൽ? ഞാനൊരു സത്യം എന്ന് പറയാം, ചിലത് പെട്ടെന്ന് നടക്കും, ചിലത് ഇച്ചിരി ലേറ്റാകും. അത് ആരുടെയും ജീവിതത്തിൽ അങ്ങനെ കണ്ടോ? മിരിയാമാനെ ഒരു വൃക്ഷത്തിന് മറഞ്ഞു നിന്നൊരു ടെൻഷൻ അടിക്കുക. ദൈവമേ, ഏതെങ്കിലും ഒരു പടയാളി ഈ കുഞ്ഞിനോട് കരുണ തോന്നിയ പെട്ടകത്തോടെ വലിച്ചുകൊണ്ട് അങ്ങ് പോയായിരുന്നെങ്കിൽ, ദൈവം പറഞ്ഞു, എടി നീ ഒന്ന് സൈലൻ്റ് ആക്, നീ ഒന്ന് സ്വസ്ഥമാക. അവനെ കയ്യിലെടുക്കുന്നത് പടനല്ല, അവനെ കയ്യിലെടുക്കുന്നത് രാജകൊട്ടാരത്തിന് നിയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കാം നിങ്ങളോട്, കാത്തിരുന്നൊരു വിടുതൽ പ്രാപിക്കാൻ താല്പര്യമുണ്ടോ നിനക്ക്? സമയങ്ങൾ ഇച്ചിരി മുന്നോട്ട് പോകട്ടെ, പക്ഷേ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു മറുപടി നിന്റെ വീടിനകത്ത് വെളിപ്പെടുത്താൻ എൻ്റെ കർത്താവ് ശക്തനാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുക, ക്ഷീണിച്ചു പോകരുത്. ഹല്ലേലൂയ. ഈ പൗലോസ് ഭയങ്കര പവർഫുള്ളായ ആത്മീയ ജീവിതം നയിക്കുന്ന ആളാ. പൗലോസ് എബ്രായ ലേഖനത്തിൽ എഴുതിയേക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ.
ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാം, കാത്തിരിക്കുന്നവൻ എപ്പോഴും ശക്തിയെ പുതുക്കിക്കൊണ്ടിരിക്കണം. എന്നോട് ദൈവാത്മാ പറയാം, നിന്റെ കാലിന്റെ വേഗത കുറയാൻ പോകുവല്ല, നിന്റെ കാലിന്റെ വേഗത കൂടാൻ പോകുകയാ. ആദ്യത്തെ ലെവൽ നടക്കുക, പിന്നത്തെ ലെവൽ ഓടുക, മൂന്നാമത്തെ ലെവൽ നിന്നെ പറത്താൻ പോകുന്നു ദൈവം. ആർക്കും പറന്ന് കയറാൻ പറ്റാത്ത ഉന്നതങ്ങളിലേക്ക് നിന്നെ പറത്തി കയറ്റാൻ പരിശുദ്ധാത്മാവ് പുതിയ പുതിയ പദ്ധതികൾ രൂപം കൊടുക്കുക. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ചിലരോട് വിളിച്ചു പറ, കർത്താവിന് സ്തോത്രം, അമ്മീ കഴിഞ്ഞ നാളുകളിൽ നീ നടന്നെങ്കിൽ ഈ നാളുകളിൽ ഓടാൻ പോവുക, അടുത്ത നാളുകളിൽ നീ ചിലടത്തേക്ക് പറന്ന് കയറാൻ പോകുക, ലക്ഷ്യത്തിലേക്ക് പറന്ന് കയറാൻ കൃപ തരുന്ന ദൈവം ഈ ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെടുകയാ. ഇനി ശ്രദ്ധിക്കണേ, ഈ കർത്താവിന് സ്തോത്രം, നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ഓടുമ്പോൾ ഉണ്ടാകത്തില്ല, ഓടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി പറക്കുമ്പോൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ ചിലതിനെയൊക്കെ പുറകോട്ട് തള്ളി നീ മുന്നോട്ട് ഗമിക്കാൻ പോകുകയാണ്. അതിനാവശ്യം നിനക്കൊരു കാത്തിരിപ്പാണ്. പ്രൈസ് ഗോഡ്. കഴിഞ്ഞ ദീർഘമാസങ്ങളായി കാത്തിരിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, ഇനി അധികം കാത്തിരിക്കണ്ട, നിന്റെ മറുപടി വെളിപ്പെടാൻ സമയമായി. നിന്റെ അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. യേശു നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അപ്പൊ ഞാൻ ശുശ്രൂഷിക്കുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചേ. അമ്മീ നിങ്ങൾ ക്ഷീണിക്കാതിരിക്കുക. നിങ്ങൾ നോക്കിയേ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എത്രയോ വട്ടം നമ്മൾ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഞാൻ പറയാം, ഒരു സെക്കൻഡ് പോലും ക്ഷീണിക്കാൻ നീ അനുവദിക്കരുത്. എൻ്റെ കാരണം മനസ്സിലാക്ക, പുറത്തോട്ട് വിടുന്ന ശ്വാസം അകത്തോട്ട് എടുക്കാൻ ഒത്താൽ അതിൻ്റെ പേരാ ദൈവകൃപ. കർത്തൃസന്നിധി വന്നാലേ ഈ ബോധം നമുക്ക് ഉണ്ടാകത്തുള്ളൂ. യേശുവിൻ്റെ അടുക്ക വന്നാലേ ഈ ബോധം ഉണ്ടാകത്തുള്ളൂ. യേശുവിൻ്റെ അടുക്ക വന്നാലേ ഒരുവിനെ പാപബോധം ഉണ്ടാകത്തുള്ളൂ. പ്രൈസ്കാർ, ശ്രദ്ധിച്ചിട്ടെ, ഞാൻ ദൂതിൻ്റെ പ്രധാന ഭാഗത്തേക്ക് വരിക. എന്നോട് ദൈവാത്മാവ് പറയുക, കഴിഞ്ഞ നാളുകളിൽ നിനക്ക് നടന്നു കയറാൻ പറ്റാത്തത്തൊക്കെ ഈ ദിവസങ്ങളിൽ നീ നടന്നു കയറാൻ പോകുകയാ. ദൂത് ശ്രദ്ധിക്കണം, രണ്ട്, കഴിഞ്ഞ നാളുകളിൽ ഓടിക്കേറാൻ പറ്റാത്തത്തൊക്കെ ദൈവം നിന്നെ ഓടിക്കയറ്റാൻ പോവുക. മൂന്നാമത്തെ ലെവല്, കഴിഞ്ഞ നാളുകളിൽ പറന്നു കയറാൻ പറ്റാത്ത പലയിടത്തും ദൈവം നിന്നെ പറത്തി കയറ്റും. അതിനർത്ഥം നിനക്ക് ചിറക് തരുവെന്നല്ല, സ്വപ്നം കാണാൻ പറ്റാത്ത ഉന്നതങ്ങളിലേക്ക്. ബൈബിൾ പറയുന്നു, ഞാൻ നിന്നെ ദേശത്തിൻ്റെ ഉന്നതങ്ങളിൽ വാഹനമേറി എഴുന്നള്ളുമാറാക്കും. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, അമ്മ നിന്റെ പ്രായം ഒരു വിഷയമല്ല, പ്രായം ഒരു വിഷയമല്ല, നിന്റെ വിദ്യാഭ്യാസം ഒരു വിഷയമല്ല, നിന്റെ സൗന്ദര്യം ഒരു വിഷയമല്ല. ദൈവം ഒന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, നിനക്ക് മനസ്സുണ്ടോ അമ്മ മുന്നോട്ട് നടക്കാൻ, നിനക്ക് മനസ്സുണ്ടോ മുന്നോട്ട് ഓടാൻ, നിനക്ക് മനസ്സുണ്ടോ പറന്ന് ആത്മമണ്ഡലങ്ങളിലേക്ക് കയറാൻ. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, നിന്നെ ഒരു അക്രമാസക്തമായ ആയുധമാക്കി മാറ്റാൻ എൻ്റെ ദൈവം പദ്ധതിയിടുകയാ. ഈ ബൈബിൾ നമ്മൾ പഠിച്ചാലേ, വേദപുസ്തകത്തിൽ ആരും ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്ന ചരിത്രം ബൈബിളിലുണ്ട്. ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക. സത്യം, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊന്നും ചെയ്യാൻ ശ്രമിക്കണ്ട. പ്രൈസ് ഗോഡ്, ഒന്നും ശ്രമിക്കണ്ട. അങ്ങനെ ശ്രമിച്ചാൽ അത് പരാജയപ്പെടും. ഒറ്റ വാക്ക് മനസ്സിൽ പറയണം, ദൈവം പ്രവർത്തിക്കട്ടെ, കർത്താവ് പ്രവർത്തിക്കട്ടെ. നിന്റെ കുഞ്ഞിൻ്റെ കാര്യം, അത് ദൈവം പ്രവർത്തിക്കട്ടെ. നിന്റെ ബിസിനസ്സിൻ്റെ കാര്യം, അത് ദൈവം പ്രവർത്തിക്കട്ടെ. നിന്റെ സാമ്പത്തിക ലെവൽ, അത് ദൈവം പ്രവർത്തിക്കട്ടെ. ഈ ഒരു വിശ്വാസം നിന്റെ അകത്തിരിക്കട്ടെ. ബൈബിൾ പറയുക, അവൻ 25 സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, എന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജിക്കത്തില്ല, വെറുതെ നിന്നെ ദ്രോഹിക്കുന്നവർ ലജിച്ചു പോകും. ഒരാമീം പറയണം. കാരണം കൂടാതെ നിന്നെ ദ്രോഹിക്കാൻ കച്ചകെട്ടിറങ്ങിയവൻ നിന്റെ മുമ്പിൽ ലജിച്ചു പോകും. കാത്തിരിക്കുന്നവൻ ഒരു കാലത്തും ശ്രദ്ധിക്കണേ. ഈ ഇന്ന് രാവിലെ ഞാൻ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകമേ 1:4 ഈ അപ്പോസ്തല പ്രവൃത്തി രാവിലെ ഞാൻ വായിച്ചുകൊണ്ടിരുന്ന ഭാഗം വായിച്ചു, 4 വന്നപ്പം എൻ്റെ കണ്ണുടക്കി. കാരണം ആ വാക്യം ഞാൻ പലവട്ടം പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വാക്യം ഒന്ന് എടുത്തേ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1:4 അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരുശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തിനായി കാത്തിരിക്കണം. എന്തിന് കാത്തിരിക്കണം?
നീ ദൈവത്തിൽ നിന്ന് കേട്ട വാക്തത്വം നിന്റെ മേൽ നിറവേറാൻ നീ കാത്തിരിക്കുന്നവനാകണം. ഒരാമയും പറഞ്ഞാണ് ഈ വാക്യത്തിൽ ഉടക്കാൻ കാരണം എന്നോട് ദൈവം പറഞ്ഞു. ജീസസ് 2016 വാക്തത്വ നിവർത്തിയുടെ വർഷമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ ആമയും പറയാവൂ, വിശ്വാസം ഉണ്ടെങ്കിൽ ആമയും പറയാവൂ. ഇനി ശ്രദ്ധിക്കുക, നമ്മളിൽ പലർക്കും, ഞാൻ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ പഠിച്ചൊരു കാര്യം നിങ്ങളോട് പറയാം. കർത്താവിൻ്റെ സ്തോത്രം. കുഞ്ഞെ, നമ്മുടെ പ്രശ്നം ഓർത്തല്ല നീ ഭാരപ്പെടേണ്ടത്, നിൻ്റെ മേലിരിക്കുന്ന വാക്തത്വം ഓർത്ത് സ്തോത്രം ചെയ്യണം. ആമേൻ. വേദപുസ്തകത്തിൽ നമ്മുടെ മേൽ ആയിരക്കണക്കിന് വാക്തത്വം ഉണ്ട്. ആമേൻ. പ്രശ്നങ്ങളെ നോക്കി നിയമി സങ്കടപ്പെടുന്നവൻ മരിക്കുന്നിടം വരെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ വാക്തത്വത്തെ നോക്കി ചിരിക്കുന്നവൻ വേഗത്തിൽ അത് പ്രാപിക്കാനിടയാകും. ഇന്ന് പകൽ വിശ്വാസത്തോടെ പറ, ചില വാക്തത്വങ്ങളെ ഞാൻ പ്രാപിക്കാൻ പോകയാ. ചില വാക്തത്വങ്ങളെ, ഈ രൂത്ത്, കർത്താവിന് സ്തോത്രം, നവോമി രൂത്തിനോട് പറയുന്നൊരു ഭാഗമുണ്ട്, മകളെ നീ അനങ്ങാതിരിക്ക, ഈ കാര്യം ചെയ്യുവോളം നിന്റെ വീണ്ടെടുപ്പുകാരൻ സ്വസ്ഥമായിരിക്കത്തില്ല എന്ന് പറഞ്ഞ, നിന്റെ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാതെ ഇന്ന് രാത്രി ആ ബോവസ് അടങ്ങിയിരിക്കത്തില്ല. വിശ്വസിക്ക, നീ ഇന്ന് പകൽ പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്ന വിഷയം, ഹൃദയത്തിൽ എഴുതിക്കൊണ്ടുവന്ന വിഷയം, അതിന് പരിഹാരം ഉണ്ടാകുവോളം എന്റെ വീണ്ടെടുപ്പുകാരൻ അടങ്ങിയിരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം കേസുള്ളൊരു മനുഷ്യൻ എൻ്റെ അടുക്ക വന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരാൾ കൊണ്ട് കേസ് കൊടുത്തു, ലോറി. ഒരു സ്ത്രീ അതുകൊണ്ട് കേസ് കൊടുത്തു, ലോറി. അയാൾ അലറി കൂവി ഞങ്ങളുടെ ഒരു മീറ്റിംഗ് വന്നു, ലോറി. ഞാൻ ചോദിച്ചു, ബ്രദറേ, കോടതി ചോദിക്കുന്നതിനെക്കാട്ടും ശക്തമാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുക, ഇവരീ പറയുന്നതെല്ലാം നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗം പിഴയാൻ പറ്റിയിട്ടില്ല. കൈ തരാൻ പറഞ്ഞു, കൈ കോർത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയിലൊരു വാചകം കയറി വന്നു, ലോറി, ഇവനെതിരെ ഉണ്ടാക്കിയ എല്ലാ പദ്ധതികളും കുഴയട്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ലോറി. 3 ജഡ്ജിമാർ മാറി മാറി ഇരുത്തി 3 സ്ഥലത്ത് വെച്ച് കേസ് കൊടുത്തവളെ വിസ്തരിച്ചപ്പം പറഞ്ഞവൾ 3 പറഞ്ഞത് 3 ആൻസറാ. പിന്നെ പറയണ്ടല്ലോ, കാര്യം കഴിഞ്ഞു. ഇന്നലെ എന്നെ വിളിച്ചച്ച് പുള്ളി പറഞ്ഞു, രാത്രി ബ്രദറെ പറഞ്ഞത് പറഞ്ഞതുപോലെ ഫലിച്ചു, കാര്യം കഴിഞ്ഞു. കുഞ്ഞെ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മ മുടക്കാത്ത ദൈവം നിനക്ക് വിരുദ്ധമായി വരുന്ന എല്ലാ പദ്ധതികളെ നോക്കി നീ വിളിച്ചു പറയണം, അതിനെ ഒക്കെ നീ ജയിച്ചിരിക്കും. ഞാൻ ഒന്ന് മാത്രമേ നിന്നോട് പറയത്തുള്ളൂ, നിന്റെ ശക്തിയെ പുതുക്കണം, ശക്തിയെ പുതുക്കണം. ഇനി ഞാനൊരു ആത്മീക ദൂതൂടെ പറയാം, നിന്റെ വീടിൻ്റെ പരിസരത്ത് പോലും ഒരു ദുഷ്ടശക്തി വരത്തില്ല, നീ ശക്തിയെ പുതുക്കിയാൽ. ഒരാമയും പറഞ്ഞാട്ട്. ഇന്ന് രാവിലെ എനിക്ക് ലഭിച്ച സന്ദേശം നിങ്ങളോട് പറയാം, ഇന്ന് പകൽ നിന്റെ ശരീരത്തിലൊരു ദൈവശക്തി വ്യാപരിക്കട്ടെ, നിന്റെ മേലൊരു ദൈവശക്തി വ്യാപരിക്കട്ടെ, നിന്റെ കുടുംബത്തിന്മേലൊരു ദൈവശക്തി എനിക്കറിയത്തിൽ കൂടപ്പെട്ട ചിലരുടെ മേൽ ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോകയാ. നിനക്ക് നിന്റെ ശരീരത്തിൽ അറിയാം ഉയരത്തിൽ നിന്നുള്ള ശക്തി വെളിപ്പെടുകയാ, നിന്റെ ശരീരാത്മദേഹികളിലൂടെ ഈ ശക്തി വെളിപ്പെടുകയാ, ഉച്ചി മുതൽ ഉള്ളംകാൽ വരെ നാഡി നരമ്പുകളിലൂടെ ഈ ദൈവശക്തി പ്രവഹിക്കുക. ഈ ഞാനൊക്കെ ഈ വിശ്വാസത്തിൽ ഇറങ്ങി തിരിച്ചപ്പോളേ ഉപവാസ പ്രാർത്ഥനയുണ്ട് വെള്ളിയാഴ്ച ദിവസം, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അതിൻ്റെ വില അറിയാൻ വയ്യാത്തവർക്ക് അതറിയത്തില്ല, ഗ്ലോറി. വെള്ളിയാഴ്ചത്തെ ഉപവാസത്തിൻ്റെ വില എന്താണെന്ന് ചോദിച്ചാൽ, 100,000 സഭകൾക്കകത്ത് 100,000 ആൾക്കാർ ഇരുന്ന് ഉപവസിക്കുക, അതൊരു വിടുതലാ. മറ്റൊരു യോഗം ഉണ്ടായിരുന്നു, എന്താ പറയുക, കാത്തിരിപ്പ് യോഗം. ഇപ്പം അതൊന്നും എൻ്റെ ബ്രദറെ ആർക്കായി ഹൈടെക് യുഗത്തെ കാത്തിരിക്കാൻ നേരം അനുഭവിച്ചു. പണ്ടൊക്കെ കാത്തിരിപ്പ് യോഗത്തിന് ഹോളിൻ്റെ ഈ മൂലക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ നൃത്തം ചെയ്ത് ഹോളിൽ കൂടെ നടക്കുമായിരുന്നു. ഇപ്പം ചെയ്യാൻ പറ്റുമോ? പിറ്റേന്ന് ഫേസ്ബുക്കിൽ വരും. ഈയിടെ ഫേസ്ബുക്കിനകത്തൊരു ഫോട്ടോ വന്നു, ഒരു സ്റ്റേജിൽ ഭയങ്കര യോഗം നടക്കുന്നു, ഉപദേശി ഇരുന്നുറങ്ങുന്നു. എടാ, ഇരുന്നുറങ്ങുന്നു ഉപദേശിച്ച വിശ്വാസികൾ കിടന്നുറങ്ങും. ഇങ്ങോട്ട് നോക്കി ഞാൻ പറയാൻ കാര്യം,
നീ ദൈവശക്തിയെ കുറിച്ച് എന്താ പഠിച്ചേക്കുന്നേ? ഗ്ലോറി, നീ മറ്റേത് ശക്തിയെ പേടിക്കുന്നുണ്ടോ? പേടിക്കുന്നിടത്തോളം കാര്യം ദൈവശക്തി നിനക്ക് പിടികിട്ടിയിട്ടില്ല. ദൈവശക്തി പിടികിട്ടിയവന് വേറെ ഒരു ശക്തിയെ പേടിയില്ല. ഏതു മന്ത്രവാദത്തിന്റെ മേളിലും ചവിട്ടാം ദൈവശക്തി പിടിച്ച് മനസ്സിലായവൻ. ഒരാമീൻ പറഞ്ഞാട്ട്. കുഞ്ഞെ, നീ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിച്ചില്ലേലും ദൈവശക്തിയെ കുറിച്ചൊന്ന് പഠിക്ക്. പൗലോസ് പറയുന്ന സദുജെ, അവന്റെ വിളിയാലുള്ള ആശയം എന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും വിശ്വസിക്കുന്നവരുമൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. പൗലോസോനെ, കുഞ്ഞൻ, നിങ്ങൾ അറിയേണ്ടത് ബെൻസിന്റെ ന്യൂ മോഡൽ ഇറങ്ങിയ കാര്യമല്ല, നിങ്ങൾ അറിയേണ്ടത് ദൈവശക്തിയെ കുറിച്ചാ. ഞാൻ നിങ്ങളോട് ഉറപ്പ് തരാം, നിന്റെ ശരീരത്തിൽ ഇപ്പോൾ കൂടുകുത്തിയ മുഴുവൻ രോഗത്തെ അഴിച്ചുവിടാൻ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ദൈവശക്തി. വെളുപ്പിനെ 4 മണിക്ക് പണ്ട് അപ്പന്മാര് പിതാക്കന്മാര് മുട്ടുകുത്തി 2 മണിക്കൂർ 1.5 മണിക്കൂർ മുട്ടയിൽ നിന്ന് കൈയടിച്ച് ആരാധിക്കും. ഇന്ന് അതിന് നേരമുണ്ടോ? ഇന്ന് നേരം വെളുക്കുമ്പോ. എന്റെ കുഞ്ഞ, നിനക്ക് നടന്നാ കിട്ടുന്നതിന് 1000 മടങ്ങ് എനർജി ആരാധനയ്ക്ക് നടുവെ കിട്ടും. ശ്രദ്ധിച്ച്, ഞാൻ ദൂതിലോട്ട് വരിക, നിന്റെ ശരീരത്തിലൂടെ ദൈവശക്തി ഒന്ന് കയറി ഇറങ്ങട്ടെ. ഇന്നൊക്കെ ആരാധനയ്ക്ക് പോയ ആരെങ്കിലും വേർക്കോ? ഇട്ടോണ്ട് പോയ ഉടുപ്പിന്റെ മടക്ക് മാറോ? മടക്കിങ്ങനെ നിൽക്കും, പെട്ടിയിലും ഈ മടക്കി തന്നെ ആയിരിക്കും അടക്കം. എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ തുറന്നു പറയാം, നിന്റെ ഉടുപ്പ് ചുളുങ്ങിയാലും വേണ്ടുകല, നിന്റെ ശരീരത്തിൽ ദൈവശക്തി കയറി ഇറങ്ങണം. സിസ്റ്റർ, എത്ര നാളുകൊണ്ട് ബെൽറ്റ് കെട്ടുന്നുണ്ടോ? ഞാൻ 6 മാസം കണ്ടിന്യൂസ് കെട്ടി, പിന്നെ അത് കഴിക്കില്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് മാറ്റി വെക്കും ജോലി ചെയ്യുമ്പോൾ. കുനിയാനാന്ന പ്രയാസം? കുനിയാൻ പ്രയാസം. ജീസസ്, രണ്ടുപേരെയും ദൈവം സൗഖ്യമാക്കാൻ പോവാ. ഇവർ രണ്ടും 8 മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു, 6 മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നവരുടെ നട്ടലിൻ്റെ പ്രശ്നം ഇപ്പോൾ ഹീലാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ നടുവിലേക്ക് കൈവെക്കും സിസ്റ്റർ. യേശുവിൻ്റെ നാമത്തിൽ ഇവൾ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ കൈ തൊട്ടല്ലോ, തൊട്ടൽ. യെസ്, യേശുവിൻ നാമത്തിൽ. ഇങ്ങോട്ട് നോക്കിയേ, ഇനി ഒന്ന് കുനിഞ്ഞ ആൻറ്റി. ആൻറ്റിക്ക് എന്താ പ്രയാസമുള്ളത് ചെയ്തേ? കുനിയുമ്പോഴായിരുന്ന പ്രശ്നം? ഒന്ന് കുനിഞ്ഞേ, പിന്നെയും നോന്നേ, പിന്നെയും കുനിഞ്ഞേ. ആൻറ്റി, എന്നേലും പ്രയാസമുണ്ടോ? കണ്ടോ, യേശു പൂർണ്ണമായി സൗഖ്യമാക്കി. പൊക്കാട്ടെ, ഹല്ലേലൂയ. ഇതണ്ടി മകളെ തൊടാൻ പോയി. ഇവിടെ നടുവിന് 6 മാസമായി ഇവൾ നിത്യം ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവളാണ്. പക്ഷെ യേശു ഇവളെ ഇപ്പൊ തൊടാൻ പോവാ. ഇവളുടെ കണ്ണി തമ്മിൽ ജീസസ്, ഓ, ഉള്ളൊരു പ്രശ്നമാണ് കർത്താവ് കാണിക്കുന്നു. ലോർഡ്, ആ നടുവിൻ്റെ അവിടെ വേദന മാത്രമേ ഉള്ള സിസ്റ്റർ, അതോ ഒരു വീർപ്പുമുണ്ടോ? ജീസസ്, ഒരു തടിപ്പുമുണ്ട്. കർത്താവ് ഇപ്പൊ രണ്ടും മാറ്റാൻ പോവാ. യേശുവിൻ്റെ നാമത്തിൽ ഇവക്ക് കുനിയാൻ. എന്നാ ജോലിയാ ചെയ്യുന്നേ? ജോലി ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പൊ കർത്താവ് തൊടുകയാ. ഇവിടെ നട്ടലിൻ്റെ പ്രശ്നം ഹീല. ആ നടുവിൽ അവൾ കൈ വെക്കുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവി. ആ ഇനി ഒന്ന് ചിരിച്ച സിസ്റ്ററെ, ധൈര്യമായിട്ടൊന്ന് കുനിഞ്ഞേ, ഒന്നുകൂടെ കുനിഞ്ഞേ. ഇപ്പൊ എന്തേലും വേദനയുണ്ടോ? ഇനി ആ പുറകിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ ആ തടിപ്പൊന്ന് നോക്കിക്കോ, ഇപ്പൊ അവിടെ ഉണ്ടോന്ന്. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിയേ, ധൈര്യമായിട്ട് പോങ്ങി. യേശു സൗഖ്യമാക്കുക. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ, ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, 2 കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലവ് യു ഫാദർ. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി
അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങേ അത് ചെയ്തത് കൊണ്ട് സ്തോത്രം കർത്താവ്. ആമി ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം കെ പി എസ് മേനാണല്ലോ, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴ. നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളെങ്കിലും വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. ഗോഡ് ബ്ലെസ് യു.